എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വിഷുവിന്റെ ഔട്ട്ഡോർ വീഡിയോ ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്. കോഴിക്കോട് ജില്ലയിലെ കൊളത്തറ കുറുവണ്ണിവയലിലുള്ള ഒരു മങ്കൂഴിയാണിത്. സമീപ പ്രദേശത്തുള്ള ഓട്ടുകമ്പിയിലേക്ക് ആവശ്യത്തിലുള്ള മണ്ണെടുത്തുണ്ടായ മങ്കൂഴിയാണിത്. മനുഷ്യനടക്കം എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ആശ്രയമായിരുന്ന മൺകുഴി കുറച്ചു വർഷങ്ങളായി പായം നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇവിടെയുള്ള സുമനസ്സുകളായ നാട്ടുകാർ ഈ മൺകുഴിയിലെ പായൽ ആദ്യം നീക്കം ചെയ്തതാണ്. പക്ഷേ ഈ പായൽ സംസ്കരിക്കുന്നതിന് ഒരു മാർഗവും ഇല്ല. കഴിഞ്ഞ വർഷം ഈ മൺകുഴിയിൽ അന്യ സംസ്ഥാന തൊഴിലാളി മുങ്ങി മരിച്ചിട്ടും ഈ പായൽ കാരണം മൃതദേഹം പൊങ്ങി വന്നത് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഈ മൺകുഴി പഴയ രീതിയിലേക്ക് മാറണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തുന്നത് വരെ ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.